ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഉരുകി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 1 കപ്പ് സേമിയ ചേർത്ത് വറുത്തെടുക്കണം. അത് തീരെ കനം കുറഞ്ഞ ഈ ഉപ്പുമാവിന് ഉപയോഗിക്കുന്ന സേമിയയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു 3 മിനിറ്റ് നേരം അതൊന്ന് വറക്കണം. വറുത്ത് ഒത്തിരി മൂക്കണ്ട. അതിലേക്ക് 1 കപ്പ് പാലൊഴിച്ച് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത്, ഒരു കളറിന് വേണ്ടി ഞാൻ ഈ എസൻസാണ് ചേർത്തിരിക്കുന്നത്, ബദാം എസൻസ് 2 ഡ്രോപ്പ് ഒഴിച്ച് ഒന്ന് ഇളക്കി അത് അടച്ചു വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഏത്തപ്പഴവും സേമിയയും ഒക്കെ കൂടെ വെച്ച് നല്ലൊരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റായത് കഴിക്കാൻ. കണ്ടോ, അത് വെന്ത് വന്നിട്ടുണ്ട്. ആ പാലെല്ലാം വറ്റി അതിലെല്ലാം പിടിച്ചിട്ടുണ്ട്. അതിനെയൊന്ന് മാറ്റി വെക്കാം. ഇനി വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമുക്ക് വറുത്തെടുക്കാം. നിങ്ങൾക്ക് വേറെ നട്ട്സൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കത് ഇനി അതും ഇനി കോരി മാറ്റണം. ഇതൊരു വെറൈറ്റി റെസിപ്പിയാണ്, കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയാണ്. മൂത്ത് വന്നിട്ടുണ്ട്, അത് നമുക്കിനി കോരി മാറ്റാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഏത്തപ്പഴമാണ്. ഞാനിവിടെ 2 ഏത്തപ്പഴം എടുത്തിരിക്കുന്നത്. അത് ഒരു ചെറുതായിട്ട് മുറിച്ച് അതിലിട്ടിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് വാടി വരണം. വാടി വരുമ്പോൾ നമുക്ക് കുറച്ച് പഞ്ചസാര ചേർക്കണം. നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇനി നമുക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആ പഞ്ചസാരയും നെയ്യും ആ ഏത്തപ്പഴവും ഒക്കെ കൂടെ ഒന്ന് വരണ്ട് വരണം. അതിലേക്ക് ഇനി നമുക്ക് 1/2 കപ്പ് തേങ്ങാ തിരുമ്മിയത് ചേർത്ത് ഇളക്കി കൊടുക്കാം. അതെല്ലാം കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. അതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ച ആ വെർമസില്ലി ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം എടുത്ത് ആ പാത്രത്തിലേക്ക് 2 കപ്പ് മൈദ ചേർക്കാം. അതിലേക്ക് 2 മുട്ട, ആവശ്യത്തിന് ഉപ്പ്, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര. അതിൽ ഞാൻ ഈ ബദാം എസൻസ് ചേർത്തത് 2 ഡ്രോപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. ഞാൻ ബദാം എസൻസിന് ഒരു പ്രത്യേക മണവും രുചിയുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് പാലൊഴിച്ച് നമുക്ക് ആ ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. ഞാൻ 1/2 കപ്പ് പാലാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾ അത് ലൂസാകുന്നതനുസരിച്ച് പാലൊഴിച്ച് കൊടുക്കണം. മുട്ടയുടെ ഇളവൊക്കെ അവരോട് ഇഷ്ടം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം, റെസിപ്പികളെല്ലാം ട്രൈ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കണ്ടാ, ഒരു ദോശ ബാറ്ററിൻ്റെ ലൂസിൽ ആക്കിയതിന് ശേഷം ഒരു പാൻ എടുത്ത് ചൂടായ അതിലേക്ക് കുറച്ച് നെയ്യോ എണ്ണയോ എന്തുവാന്ന് വെച്ചാൽ അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ബർണറിൻ്റെ മുകളിൽ ഒരു പഴയ തവയോ ഒരു പാത്രമോ വെച്ച് അതിന് മുകളിലായിട്ട് നമ്മൾ കുക്ക് ചെയ്യാനുള്ള പാത്രം വെക്കുക. എന്നിട്ട് നേരത്തെ ഞാൻ ആ തയ്യാറാക്കി വെച്ച ബാറ്ററിൻ്റെ കുറച്ച് അതിലേക്ക് ഒഴിക്കണം. അതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ സേമിയയും ഏത്തപ്പഴവും കൂടെ ഒരു മിക്സ് ഉണ്ടാക്കി മാറ്റി വെച്ചു, അതും ഇടണം. അതൊന്ന് ഇട്ട് നിരത്തി കൊടുത്തതിന് ശേഷം വീണ്ടും അതിൻ്റെ തവി ഉപയോഗിച്ച് അതിൻ്റെ സൈഡ് ആദ്യം സൈഡിലായിട്ട് 4 സൈഡിലും ഈ മാവ് ഒഴിക്കണം. ഒഴിച്ച് അത് കംപ്ലീറ്റ് ഫില്ലാകുന്നത് വരെ മാവ് ഒഴിച്ചു കൊടുക്കണം. തീ ലോ ഫ്ലെയിമിലായിരിക്കണം. തീ കൂടിയാൽ അത് കരിഞ്ഞു പോവും. അടപ്പടച്ച് നമുക്കത് വേവിക്കാൻ വെക്കാം.
ഒരു 20 മിനിറ്റ് ആയപ്പോൾ അത് കുക്കായിട്ടുണ്ട്. അതിലൊരു സൈഡ് നമുക്കത് വേറൊരു തവയിൽ നെയ്യ് പുരട്ടി അതിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ആ സൈഡും കൂടെ ആവുമ്പോൾ നമുക്ക് ഇത് മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. 4 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാനൊക്കുന്ന ഒരു നല്ല ഒരു റെസിപ്പിയാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്.